الحمد لله الحمد لله رب العالمين اللهم صل على محمد وعلى آل محمد നമ്മൾ 233-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗമാണ്. അത് ആദ്യം മുതൽ തന്നെ ഓത് ഒന്നാമത് ആവർത്തിക്കലോ ആയല്ലോ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف لا تكلف نفس إلا وسعها لا تضار والدة بولدها ولا مولود له بولده وعلى الوارث مثل ذلك فإن أرادا فصالا عن تراض منهما وتشاور فلا جناح عليهما وإن أردتم أن تسترضعوا أولادكم فلا جناح عليكم فلا جناح عليكم إذا سلمتم ما آتيتم بالمعروف واتقوا الله واعلموا أن الله بما تعملون بصير അർത്ഥം ഞാൻ ആദ്യം മുതലൊന്ന് ആവർത്തിക്കുക, എന്നിട്ട് ഒന്ന് വർത്തുന്നു പറയാനുള്ളത് വിശദീകരിക്കാം. വൽ വാലിദാത്തു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി, ഉമ്മമാർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് പൂർണ്ണമായ വർഷം മുല കൊടുക്കണം. ലിമൻ അറാദ യുതിമ്മ റളാഅ, മുലകുടി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്. വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്, കുട്ടിയുടെ പിതാവാണ് പിതാവിൻ്റെ മേലാണ് ബാധ്യതയുള്ളത് അവർക്കുള്ള ഭക്ഷണവും അവർക്കുള്ള വസ്ത്രവും നൽകേണ്ടത്. ബിൽ മഅറൂഫ്, മാന്യമായ വിധത്തിൽ. ലാ തുക്കല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹ, ഒരു ആളും അതിൻ്റെ കഴിവിൽ കവിഞ്ഞത് നിർബന്ധിക്കപ്പെടുന്നില്ല. ലാ തുദാർ വാലിദത്തും ബി വലദിഹ, ഒരു ഉമ്മയും കുഞ്ഞിൻ്റെ വിഷയത്തിൽ പീഡിപ്പിക്കപ്പെട്ടുകൂടാ. വല മൗലൂദില്ലഹു ബി വലദിഹി, ഒരു പിതാവും, നേരത്തെ ഒരു മാതാവ്, ഇവിടെ ഒരു പിതാവും കുഞ്ഞിൻ്റെ കാര്യത്തിൽ പ്രയാസപ്പെടുത്തപ്പെട്ടുകൂടാ, പീഡിപ്പിക്കപ്പെട്ടുകൂടാ. അലൽ വാരിസി മിസ്ലു ദാലിക, അനന്തരാവകാശിക്കും അതുപോലെയുള്ള ബാധ്യതയുണ്ട്. കുഞ്ഞിൻ്റെ പിതാവിൻ്റെ അനന്തരാവകാശികൾക്കും ഇപ്പറഞ്ഞത് പ്രകാരമുള്ള ബാധ്യതയുണ്ട്. നമ്മൾ ഇന്നലെ പഠിച്ചത്, ഇന്നലെ പറഞ്ഞത്. ഫഇൻ അറാദ, അറാദ എന്ന ഉദ്ദേശിക്കുക, ഇറാദത്ത്, അള്ളാഹൻ്റെ ഇറാദത്ത് എന്നൊക്കെ പറയില്ലേ, ഇറാദത്ത് ഉദ്ദേശ്യം. ഫഇൻ അറാദ, രണ്ടുപേരും ഉദ്ദേശിച്ചു, ആരെയും, ഉമ്മയും ബാപ്പയും, വിവാഹമോചിതയാണ്, എന്നാലും രണ്ടുപേരുടെയും ഒരു ഒരു തീരുമാനമാണ് അതിൽ. രണ്ടുപേരും കൂടെ ഉദ്ദേശിച്ച് ഫിസാലൻ, കുട്ടിൻ്റെ മുലകൂടി നിർത്താൻ. പല കാരണം ഉണ്ടാവും, ഉമ്മാൻ്റെ രോഗമാവാം, കുഞ്ഞിന് ആവശ്യമായ മുലപ്പാല് കിട്ടാനിട്ടാവാം, ആവശ്യമായ മുലപ്പാട് ഇല്ലാതെയും വരാലോ. ഇപ്പം അടുത്തടുത്ത പ്രസവങ്ങളൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ആരോഗ്യക്കുറവുകൊണ്ടുണ്ടാവാം. അങ്ങനെ വാപ്പയും ഉമ്മയും കൂടി ആലോചിച്ച് എന്താണ് കുഞ്ഞിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വിവാഹമോചനം കഴിഞ്ഞാലും പരസ്പരം പകയും വിദ്വേഷവും കേസും കുലുമാലും അടിയും പിടിയൊന്നുമില്ല. ഇസ്ലാമികമായി അങ്ങനെയാണല്ലോ യഥാർത്ഥത്തിൽ വേണ്ടത്. വളരെ മാന്യമായ വിധത്തിൽ പിരിച്ചയക്കുന്നു, ശേഷം കുഞ്ഞിൻ്റെ കാര്യത്തിൽ കൂടി ആലോചിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. സുബ്ഹാനല്ലാഹ്, നമുക്കൊന്നും ആലോചിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ചിന്തിക്കാൻ കഴിയാത്തതാണ് ഈ വിഷയമൊക്കെ. ഫൈൻ അറാദ ഫിസ്വാലൻ, ഫിസ്വാൽ ഫസല എന്ന വേർപ്പെടുത്തി എന്നാണല്ലോ, പിരിക്കുക എന്നല്ലേ, മുലകുടി നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഫിസാൽ ഉദ്ദേശിച്ചാൽ, മുലകുടി നിർത്താൻ ഉദ്ദേശിച്ചാൽ, അൻ തറാവിൻ മിൻഹുമ, രണ്ടുപേരും ഇഷ്ടപ്പെട്ടുകൊണ്ട്, റില
പൊരുത്തപ്പെട്ടുകൊണ്ട്, അതായത് രണ്ടുപേരും അംഗീകരിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ മുലകുടി ഇനി നമുക്ക് മുന്നോട്ട് പോയാൽ ഉമ്മാക്ക് പ്രയാസമാണ്, അല്ലെങ്കിൽ കുഞ്ഞിനാവശ്യമായ മുലപ്പാൽ കിട്ടണില്ല, ആരോഗ്യത്തിന് ദോഷം വരും, കുഞ്ഞിൻ്റെ മുലപ്പാൽ ആ സമയത്ത് കിട്ടാഞ്ഞാൽ ജീവിതകാലം മുഴുവനും അതിൻ്റെ ആരോഗ്യക്കുറവാ കുഞ്ഞിനുണ്ടാകും. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ ആലോചിച്ച് പൊരുത്തപ്പെട്ട് അവ തശാവൂരി, തശാവൂർ എന്ന് ഇവിടെ തന്നെ വന്നു മുഷാവറാർത്ഥ, മുഷാവറാറിനെ നമുക്ക് അറിയണ വാക്കുകൾ, കൂടിയാലോചിക്കുക, കൂടിയാലോചിച്ചുകൊണ്ടും പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ടും രണ്ടുപേരും കൂടി കുഞ്ഞിൻ്റെ മുലകുടി നിർത്താൻ ഉദ്ദേശിച്ചാൽ ഫലാ ജുനാഹ അലൈഹിമ, രണ്ടുപേർക്കും അതുകൊണ്ട് കുറ്റമില്ല, അതൊരു കുറ്റമുള്ള സംഗതികളാണ്, ചിലപ്പോൾ അങ്ങനെ വേണ്ടി വന്നേക്കും. വൈനറത്തും, ഇനി നിങ്ങൾ ഉദ്ദേശിച്ചു, അറാദ നേരത്തെ പറഞ്ഞ അറാദ എന്നുള്ളതിൽ നിന്നുണ്ടായ വാക്ക് തന്നെ അറത്തും, നിങ്ങൾ ഉദ്ദേശിച്ചാൽ അൻ തസ്തർലിഉ ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് മുല കുടിക്കാൻ ഏൽപ്പിക്കുക, മുല കൊടുക്കാൻ ഏൽപ്പിക്കുക, നിസ്തർവ മുല കൊടുക്കാൻ ആവശ്യപ്പെടുക അന്യസ്ത്രീകളോട്. അന്നൊക്കെ പ്രത്യേകിച്ച് ഉണ്ടായിരുന്ന ഒരു സംസ്കാരമാണ്. ഇന്നും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഉമ്മാൻ്റെ രോഗമോ ഉമ്മാക്ക് ആവശ്യമായ മുലപ്പാലില്ലാതെ അങ്ങനെയൊക്കെ എത്രയോ കേസുകളുണ്ടല്ലോ, ആശുപത്രി ഉമ്മ ആശുപത്രിയിലാവുക, ഗുരുതരമായ രോഗം, കുഞ്ഞിന് മുല കൊടുക്കാൻ വയ്യ, അല്ലെങ്കിൽ കുഞ്ഞിന് രോഗം, കുഞ്ഞിനെ ഐ സിയുലാക്കിയിക്കണം, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചിലപ്പം മുലപ്പാൽ കിട്ടൂലല്ലോ കുട്ടിക്ക്, ആ കുട്ടീനെ സംരക്ഷിക്കൽ വാപ്പാൻ്റെ ഇമ്മാൻ്റെ ബാധ്യതയാണ്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ചിലപ്പോൾ ആരെങ്കിലും മുല കൊടുക്കാൻ ഏൽപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇന്നും ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞിനാവശ്യമായ മുലപ്പാൽ ഉമ്മാക്കില്ല, നല്ല മുലപ്പാലുള്ള സ്ത്രീകൾ അപ്പുറത്തുണ്ട് താനും, ആ കുഞ്ഞു പറഞ്ഞ് കാശ് തരാണെങ്കിൽ ഞാൻ മുലയൂട്ടിക്കോളാം, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അന്ന് പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു, ഇന്ന് വളരെ അപൂർവമായിട്ടും അങ്ങനെ സംഭവിക്കാം. അങ്ങനെയൊക്കെ വന്നാൽ അതാണ് ഇസ്തർല എന്ന മുല കുടിക്കാൻ ഏൽപ്പിക്കാനാണ് ഇസ്തർല. ഔലാദക്കും, നിങ്ങളുടെ കുഞ്ഞിനെ, ഇറളാഴ്ത്ത് എന്നാണ് മുല കുടിക്ക് പറയുക, അങ്ങനെ നിങ്ങളുടെ കുട്ടികൾക്ക് മുല കുടിക്കാൻ മറ്റൊരാളെ ഏൽപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഫലാ ജുനഹ അലൈക്കും, അപ്പോഴും നിങ്ങളുടെ മേൽ കുറ്റമില്ല, നിങ്ങളാർക്കും അതിൽ കുറ്റമില്ല. ഇതാ സല്ലം തും, നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്തയിത്തും, നിങ്ങൾ നൽകുന്നത് ബിൽ മഅറൂഫി, മാന്യമായ വിധത്തിൽ അവർക്ക് കൊടുക്കേണ്ട പ്രതിഫലം, അതായത് മുല കൊടുക്കുന്ന സ്ത്രീക്ക് ആവശ്യമായ പ്രതിഫലം ആ സ്ത്രീ ആവശ്യപ്പെടുകയാണെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം ഞാൻ മുല കൊടുത്തോളാം കുട്ടിക്ക്, അതിന് ഇത്രയാണ് അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സ്ത്രീകൾ അങ്ങ് ഏറ്റെടുക്കുകയോ നിങ്ങൾ അങ്ങനെ കൊടുക്കാൻ തീരുമാനിക്കുകയോ ചെയ്താൽ അതിന് വിരോധമല്ല, അതിന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന ആത്താന നൽകിയെന്നാണല്ലോ, നിങ്ങൾ നൽകുന്നത് എന്താണോ അത് സല്ലമ തസ്ലീമയ്യാനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നൊരു അർത്ഥം ഉണ്ടായതാണ്. ഇതാ സല്ലം തുമ്മ ആത്തയിത്തുമ്പിൽ മഅറൂഫി, മാന്യമായ വിധത്തിൽ നിങ്ങൾ നൽകുന്നത് എന്താണോ അത് നൽകിയാൽ അങ്ങനെ മുലകൂട്ടുന്നതിന് ഏൽപ്പിക്കാനും വിരോധമല്ല. അപ്പോൾ അതിൽ മുലയൂട്ടൽ മാത്രമല്ല, അതിനപ്പുറം വേറൊരു സംഗതി അത് വരുന്നത്, ഇങ്ങനെ ഒരാൾ മറ്റൊരു സ്ത്രീയുടെ മുല കുടിച്ചാൽ ഈ പുരുഷന് ഈ മുല കുടിച്ച ആൾക്ക് ആൺകുട്ടിയാണെങ്കിൽ അവൻ്റെ ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ പെൺകുട്ടിയാണ് മുല കുടിച്ചതെങ്കിൽ അവളുടെ ഉമ്മയായിരിക്കും ഈ മുല കൊടുത്ത സ്ത്രീ, ആ കുട്ടിയുടെ മക്കളൊക്കെ ഈ പെണ്ണിൻ്റെ ഈ മുല കുടിച്ച ആളുടെ സഹോദരനോ സഹോദരിയായിരിക്കും, അനന്തരാവകാശം ഉണ്ടാവില്ല. പക്ഷേ ബാക്കി എല്ലാ വിഷയത്തിലും തൊട്ട നമ്മൾ സാധാരണ പറഞ്ഞമാതിരി തൊട്ടാ ഒന്നും അറിയില്ല, എന്നമാതിരി രക്തത്തിൽ പറഞ്ഞ സഹോദരി സഹോദരന്മാരെ മാതിരിയാണ്, അവർ തമ്മിൽ വിവാഹബന്ധം ഒന്നും പറ്റൂല. പിന്നെ ആ മുല കൊടുത്ത പെണ്ണിന് സ്ത്രീക്ക് വേറെ കുട്ടികളുണ്ടെങ്കിൽ ഇവൻ്റെ പെങ്ങന്മാരായിരിക്കും അത്, അപ്പോൾ ഓല കല്യാണം കഴിക്കാനൊന്നും പറ്റൂല. അങ്ങനൊരു നിയമം കൂടി അതിൽ വരും. രണ്ട് വയസ്സിൻ്റെ മുമ്പ് ഒരു കുട്ടിക്ക് വയറ് നിറയാനുള്ള അത്ര ഒരു പ്രാവശ്യം എന്ന് മൂന്ന് പ്രാവശ്യം എന്നൊക്കെ പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്തായിരുന്നാലും ഒരു പ്രാവശ്യം ഒരു കുട്ടിക്ക് മുല കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വയറ് നിറയാൻ, ഒരു ഈമ്പലും ചപ്പി എന്നുള്ളതല്ല, ഒരു കുട്ടിക്ക് മുല കൊടുക്കാറിന് എന്താണ് ഇല്ലേ, മുല കൊടുക്കാറിന് ആ കുട്ടിക്ക് വെള്ളം അറിയണമല്ലോ, രണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ അത്യാവശ്യമുള്ളത് കൊടുത്താൽ എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ചപ്പൽ എന്നുള്ളതല്ല, കുട്ടിക്ക് വയറ് നിറയാൻ ഒരിക്കൽ മുല കൊടുത്തിട്ടുണ്ടെങ്കിൽ സഹോദരി സഹോദരൻ മൂന്നെന്നൊക്കെ പറഞ്ഞവരുണ്ട്, ഒരിക്കൽ കൊടുത്താൽ തന്നെ മതി, ഒരിക്കൽ കൊടുത്താൽ തന്നെ മതി. രണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ, രണ്ട് വയസ്സല്ലേ മുല കുടി പ്രായം പറഞ്ഞത്, ആ പ്രായത്തിനുള്ളിൽ. ഫലാ ജുനാഹ അലൈക്കും ഇതാ സല്ലം തുമ്മ ആത്തയിത്തും, നിങ്ങൾ ഫലാ ജുനാഹ അലൈക്കും എന്നാ അത് കുറ്റമുള്ളൊരു സംഗതിയൊന്നുമല്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാം എന്നുള്ളതുകൊണ്ടാണ് കുറ്റമല്ല എന്ന് പറയുന്നത്. ഇതാ സല്ലം തും, നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ ആത്തയിത്തും, നിങ്ങൾ നൽകുന്നത്, അതായത് നിങ്ങൾ നൽകുവാനുള്ള പ്രതിഫലം അവർക്ക് കൊടുക്കണം, ബിൽ മഅറൂഫി, അത് മാന്യമായ വിധത്തിലായിരിക്കണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക. വഅലമു, ഈ വിഷയത്തിലൊക്കെ തഖ്വയാണ്, എല്ലാ കാര്യത്തിലും എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് പറയുമല്ലോ വത്തഖുല്ലാഹ്, അള്ളാഹിൻ്റെ നിയമം നിങ്ങൾ പാലിക്കണം, അതാണ് നിങ്ങൾക്ക് അനിവാര്യം എന്നുള്ളതാണ്. വത്തഖുല്ലാഹ്, തഖ്വ പുലർത്തണം. വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു,
വിമാ തഴ്മലൂന ബസ്മീർ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിലപാട് എന്താണെന്നും ഈ കുട്ടിയോടുള്ള ഗുണകാംക്ഷയാണോ എന്നും നിങ്ങളുടെ മനസ്സെന്താണെന്നും നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണെന്നും അള്ളാഹു തആല കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള നിലപാടുകളൊക്കെ സ്വീകരിക്കാൻ. ഒന്നുകൂടെ ഇന്ന് പറഞ്ഞു വെച്ചത് ഒന്നുകൂടെ അതിൻ്റെ അർത്ഥം പറയാം. ഫഇൻ അറാദാ ഫിസ്വാലൻ അൻ തറാദി മിൻഹുമ തറാദി എന്നുള്ള വാക്ക് റളിയാ റിളാ എന്നൊക്കെ ഉള്ളതിനുണ്ടായതാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട്, അതാണ് തറാദി. അള്ളാഹിൻ്റെ റിളാന്ന് അള്ളാഹിൻ്റെ പൊരുത്തം, അള്ളാഹിൻ്റെ തൃപ്തി എന്നൊക്കെയാണല്ലോ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ മുലകുടി നിർത്താൻ ഉദ്ദേശിച്ചാൽ വതശാവുരിൻ കൂടി ആലോചിച്ചുകൊണ്ടും ഫലാ ജുനാഹ അലൈഹിമ, അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കുറ്റമില്ല. വഇൻ അറത്തും അൻ തസ്തർലിഉ ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുല കൊടുക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ ഫലാ ജുനാഹ അലൈക്കും, നിങ്ങളുടെ മേൽ കുറ്റമില്ല. ഇദാ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫ്, നിങ്ങൾ നൽകുന്നത് മാന്യമായ വിധത്തിൽ നൽകിയാൽ, ഏൽപ്പിച്ചു കൊടുത്താൽ. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅലമൂ, നിങ്ങൾ അറിയുക. അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് എല്ലാം കാണുന്നവനാകുന്നു എന്നറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ നിയമങ്ങൾ പഠിക്കുവാനും അത് പാലിച്ച് ജീവിക്കുവാനും നമ്മെല്ലാവരെയും തുണക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അല്ലൈലി വഅത്രാഫ നഹാർ. അല്ലാഹുമ്മ റഹംനാ ബിൽ ഖുർആനിൽ അലീം വജ്അൽഹു ലനാ ഇമാമൻ വനൂറൻ വഹുദാൻ വറഹ്മാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറതി ഹസനാ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.